ഹലോ, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നേന്ത്രപ്പഴം ഉപയോഗിച്ചുകൊണ്ടുള്ളൊരു അടിപൊളി സ്നാക്ക് റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. 4 മണി ചായക്കൊപ്പം കഴിക്കാനായി എന്തെങ്കിലും സ്നാക്ക് നമ്മൾ എപ്പോഴും കരുതാറുണ്ട്. കടയിൽ നിന്നൊക്കെ മേടിച്ച് കഴിക്കുന്നതിലും നല്ലത് നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കുന്നതാണ്. അപ്പോൾ പാൽപ്പൊടിയും നേന്ത്രപ്പഴം ഉപയോഗിച്ചുകൊണ്ടുള്ള ഈ സ്നാക്ക് എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. ആദ്യം നമുക്ക് പഴം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ 3 പഴമാണ് എടുത്തിരിക്കുന്നത്. നമുക്കിതിനെ ഒന്ന് വാട്ടിയെടുക്കണം നെയ്യിൽ. അതിനായിട്ട് പാൻ അടുപ്പിലേക്ക് വെച്ച് നെയ്യ് ചേർത്ത് കൊടുത്ത് ഒന്ന് ചൂടാക്കണം. ഇനി നമ്മൾ പാനിലേക്ക് പഴത്തിൻ്റെ ഓരോ കഷ്ണങ്ങൾ വെച്ച് കൊടുക്കുക. 2 സൈഡും ഇതുപോലെ വെച്ച് കൊടുത്ത് വേവിച്ചെടുക്കണം. എല്ലാ കഷ്ണങ്ങളും വെച്ച് കൊടുത്തിട്ടിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ തീ കത്തിക്കുകയാണെങ്കിൽ പെട്ടെന്നെല്ലാം വെന്ത് കിട്ടും. ഇനി നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. 2 സൈഡും വെന്ത് കിട്ടണം. ഓരോ കഷ്ണങ്ങളും തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ തിരിച്ചിട്ട് വേവിച്ചു. ഇനി നമുക്ക് ഇതിനെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിക്കൊടുക്കാം. ഇനി അതേ പാനിലേക്ക് തന്നെ നമുക്ക് അല്പം കൂടി നെയ്യ് ചേർത്ത് കൊടുക്കാം. നമ്മളിതിലേക്ക് കുറച്ചധികം തന്നെ നെയ്യ് ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് കശുവണ്ടി ചേർത്ത് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. കശുവണ്ടിയോടൊപ്പം തന്നെ മുന്തിരി കൂടി നമ്മളിതിലേക്ക് ചേർക്കുന്നുണ്ട്, ഉണക്ക മുന്തിരി. ഇതൊക്കെ കുറച്ച് അധികം കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇതും ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് രണ്ട് റോസ്റ്റായി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് 1 കപ്പ് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ എല്ലാം കൂടെ ഇളക്കി യോജിപ്പിക്കണം. ഈ നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്ന നാളികേരമൊക്കെ ഒന്ന് ക്രിസ്പായി വരണം. ഇല്ലെങ്കിൽ അതിൻ്റെ ഒരു തേങ്ങയുടേതായിട്ടുള്ള ഒരു സാധാരണ ഒരു രുചി മാത്രമേ ഉണ്ടാവുള്ളൂ. നെയ്യിൽ നന്നായിട്ട് ചൂടായി ഒന്ന് ക്രിസ്പായി വന്നാൽ മാത്രമേ നല്ല ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. ഇനി നമുക്ക് ഈ ഒരു നാളികേരത്തിലേക്ക് മധുരം ചേർത്ത് കൊടുക്കണം. അതിനാവശ്യമുള്ള പഞ്ചസാര നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് മെൽറ്റായി കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഫില്ലിംഗ് ഇതാണ്, ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ബാറ്റർ റെഡിയാക്കാനുണ്ട്. അതിനായിട്ട് ഒരു മിക്സി ചാറെടുത്ത് അതിലേക്ക് 2 കോഴിമുട്ട പൊട്ടിച്ചത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് 1/2 കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. അടുത്തതായി നമുക്ക് ഇതിലേക്ക് പാൽപ്പൊടി ചേർത്ത് കൊടുക്കണം. അല്പം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ഒരല്പം ചേർത്താൽ മതി. 1 പാക്കറ്റ് പാൽപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തതായി നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂൺ മൈദ കൂടി ചേർത്ത് കൊടുക്കണം. മൈദ ചേർത്ത് കൊടുക്കുമ്പോൾ ഇത് പാനിൽ നിന്ന് വിട്ട് വരാനായിട്ട് നല്ല എളുപ്പമായിരിക്കും. ഇനി ഇതൊന്ന് നന്നായി അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി അതേ പാൻ തന്നെ അടുപ്പിലേക്ക് വെച്ച് അല്പം നെയ്യ് ചേർത്ത് കൊടുത്ത് എല്ലാ വശത്തെത്തുന്ന രീതിയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. സൈഡൊക്കെ ആവുന്ന രീതിയിൽ വേണം സ്പ്രെഡ് ചെയ്യാനായിട്ട്. നന്നായി ചൂടായി കഴിയുമ്പോൾ ഫ്ലെയിം നന്നായി കുറച്ച് വെച്ചിട്ട് നമുക്ക് ഈ ഒരു ബാറ്ററിൻ്റെ പകുതിയോളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് എല്ലാ വശത്തും ഒരുപോലെ ആക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ തേങ്ങയുടെ മിക്സ് എടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഈ ഒരു രീതിയിൽ എല്ലായിടത്തും എത്തുന്ന പോലെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ബാറ്ററിന് ഒരു യെല്ലോ കളർ കൊടുക്കാനായിട്ട് ഫുഡ് കളറൊക്കെ ഉണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുത്തോളൂ. ഞാനിപ്പോൾ വേറെ കളറൊന്നും ആഡ് ചെയ്തിട്ടില്ല. മഞ്ഞൾപ്പൊടി ചേർക്കുമ്പോൾ കുറച്ച് കുത്തലുണ്ടാവും, അതുകൊണ്ട് ഫുഡ് കളർ ചേർക്കണതാണ് നല്ലത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഫില്ലിങ്ങിന് മുകളിലായിട്ട് നമ്മൾ നേരത്തെ
നെയ്യിൽ വഴറ്റി വെച്ചിരിക്കുന്ന നെയ്യിൽ വാട്ടി വെച്ചിരിക്കുന്ന നേന്ത്രപ്പഴത്തിൻ്റെ ആ ഒരു സ്ലൈസസ് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഇതിനു മുകളിലേക്ക് ബാറ്റർ ബാക്കിയുള്ളത് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ബനാന സ്ലൈസസ് കുറച്ചുകൂടി ബാക്കിയുണ്ട്, അത് ഇതിന് മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് കാണാൻ നല്ല ഭംഗിയുണ്ടാവും. ഇത് ലോ ഫ്ലെയിമിലാണ് കുക്ക് ചെയ്തെടുക്കേണ്ടത്. ഇത് എഗ്ഗ് ആയതുകൊണ്ട് പെട്ടെന്ന് കരിയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പാൻ നല്ല ബോട്ടം തിക്ക് പാൻ തന്നെ എടുക്കുക, അല്ലെങ്കിൽ നമ്മൾ ദോശക്കല്ലിൻ്റെ മുകളിലായിട്ട് കയറ്റി വെച്ചാലും മതി. ഇത് ലോ ഫ്ലെയിമിൽ മൂടി വെച്ച് വേവിക്കുക. ഇനി ഇത് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. മറിച്ചിടുന്ന സമയത്ത് ഈ പാനിന് മുകളിലേക്ക് ദോശക്കല്ല് വെച്ചിട്ട് തിരിച്ചിട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടാൽ മതി. നമ്മൾ ചട്ടുക ഉപയോഗിച്ചെടുക്കുമ്പോൾ ചിലപ്പോൾ പൊട്ടിപ്പോകും. അപ്പോൾ ഇതേ രണ്ട് സൈഡും നന്നായി കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. നമ്മൾ തേങ്ങയൊക്കെ ആഡ് ചെയ്തുകൊണ്ട് തന്നെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക അതിൻ്റെ ഒരു പ്രത്യേക രുചിയൊക്കെ നമ്മുടെ നാവിന് കിട്ടും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. 4 മണി ചായക്കൊപ്പം കഴിക്കാൻ പറ്റിയ ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരം തന്നെയാണിത്. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഒരുപാട് ഇഷ്ടാവുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. താങ്ക് യു.